ഹലോ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ പാർവതി സന്തോഷ് ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്ന് ചെറിയ ഒരു ഈവനിങ് വ്ളോഗാണ്. ഞാനും എൻ്റെ കസിനും കൂടി ഒന്ന് ജസ്റ്റ് പുറത്തു പോവാണ്. അപ്പോൾ കുട്ടി ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതേ അവളാണ് കാർ ഡ്രൈവ് ചെയ്യുന്നത്. അവൾ കാറിൽ കയറി സീറ്റൊക്കെ അറേഞ്ച് ചെയ്യാണ്. ചുമ്മാ വീട്ടിനടുത്ത് എസ് വളം ഉണ്ട്, അവിടെ ഒന്ന് പോകാനാണ്. അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി അവൾ ഡ്രൈവ് ചെയ്യുക. ചുമ്മാ ഞാനൊരു ചെറിയ ഷോട്ട് എടുത്തേണ് അവൾ ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ. ഇതാണ് എസ് വളവിൽ പോകുന്ന വഴി. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, യൂട്യൂബിൽ മൺട്രോത്തുരുത്ത് എന്ന സ്ഥലത്ത് ഉള്ള ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണ്. അപ്പം അവിടുത്തെ ഒരു ഞങ്ങൾ ചെന്ന സമയത്തുള്ള വ്യൂ ആണ്, ഒരു 6:30 കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു വ്യൂ ആണിത്. എന്താ പറയാ, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ചുമ്മാ ഞാൻ നടന്നു ഒരു ഷോട്ട് അവൾ എടുത്തതാണ്. നല്ല രസമാണ് ഈവനിങ് അവിടെ പോയി ഇരിക്കാനായിട്ട്. നമുക്ക് ഭയങ്കര ഇതാ. പിന്നെ ബോട്ടിങ് നടക്കുന്ന സ്ഥലമാണ്. അപ്പം അവിടെ നല്ല റഷ് ഉണ്ടായിരുന്നു ആ ടൈമിലും ഇങ്ങനെ വള്ളത്തിൽ പോകാനായിട്ട്. പിന്നെ ഇതാണ് എൻ്റെ കസിൻ, അവളുടെ പേര് ദേവി എന്നാണ്. അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും ആണ്. പിന്നെ ഞങ്ങളുടെ ചുമ്മാ തറയിരുന്ന് കാല് വെള്ളത്തിലൊക്കെ ഇട്ട് ഇങ്ങനെ കളിക്കുമായിരുന്നു. ഏകദേശം ഞങ്ങളൊരു 7-7:30 വരെയൊക്കെ അവിടെ ഇരുന്നു. അപ്പം ഒന്ന് ഇരുട്ടി തുടങ്ങുന്നതിൻ്റെ ഒരു വ്യൂ ആണിത്. ഒരു 7 മണിയൊക്കെ ആവാൻ പോകുന്നതിൻ്റെതാണ്. അപ്പം ഞങ്ങളിങ്ങനെ നടക്കുവാണ്. ഒരറ്റത്ത് നിന്ന് അങ്ങറ്റത്ത് വരെ നടക്കാൻ പറ്റും, നല്ല രസമാണ്. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്ന് പാട്ടൊക്കെ പാടി അവിടെ ഇരിക്കുമായിരുന്നു. അവൾ ഭയങ്കര ഗായികയാണ്. അപ്പം അവളുടെ ഒരു പാട്ട് ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്, അവൾ അവിടെ ഇരുന്ന് പാടിയെ. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ ഇത് രാത്രിത്തെ വ്യൂ ആണ്. ഇതൊരു 7:15 ആയി കാണും, ആ ഒരു വ്യൂ ആണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് നേരെ ഒരു ഷാർജ, അവിടെ ഫേമസ് മിനിമം ഒരു കടയുണ്ട്, അവിടെ പോയി രണ്ട് ഷാർജ ഓടിച്ചു. ഞാൻ ഷാർജയും അവള് വേറൊരു എന്താ പറയാ ഷെയ്ക്കൊത്ത സാധനമാണ് കുടിച്ചത്. അപ്പൊ ഇതായിരുന്നു എൻ്റെ കുട്ടി വ്ലോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകിച്ച് അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല, ഞങ്ങൾ ചെറിയൊരു സന്തോഷം. ഇനി നമുക്ക് അവളുടെ പാട്ട് കേൾക്കാം. ജൂപ്പിറ്റർ മഴ നനയും ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികെ അലയുവാൻ, ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ. ഓർക്കുന്നു ആയാമം മരണത്തിൻ പാതയിലായി മഴ